Hi all, welcome back to my channel Lighting Shadows. ഇന്ന് നമ്മൾ വൈലത്തൂർ കരിങ്കപ്പാറ മുസ്തഫ ഖാന്റെ വീട്ടിലാണുള്ളത്. വീടിന്റെ ടെറസിലായിട്ടാണ് ഈ കിളികളെ മൊത്തം മുസ്തഫ വളർത്തുന്നത്. പലതരത്തിലുള്ള കിളികളുണ്ട്. ഞാൻ മെയിനായിട്ട് ഇവിടെ വന്നിട്ട് വീഡിയോ എടുക്കുന്നത് മാത്രമല്ല എവിനെ ഇതെല്ലാം ഒന്ന് കാണിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം കൂടെ ഉണ്ട്. കാരണം എവിന് ഭയങ്കര ഇഷ്ടമാണ് ഈ പെറ്റ്സ്. അത് കിളികളാവട്ടെ മീനാവട്ടെ എന്തായാലും അവനക്ക് ഭയങ്കര ക്രേസാണ്. അതുകൊണ്ട് കൂടിയാണ് ഇവിടെ ഇവനെയും കൊണ്ട് വന്നത്. അപ്പോൾ ഇവിടെ ഏതൊക്കെ കിളികളാണുള്ളത് അവർക്ക് പറഞ്ഞു കൊടുക്കുക. അത് സീബ്ര ഫിഞ്ച് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ആഫ്രിക്കൻ ലവ് ബേർഡ്സ് ഒരുപാടുണ്ട്. ആഫ്രിക്കൻ ലവ് ബേർഡ്സിൽ തന്നെ 2-3 ടൈപ്പ് ഉണ്ട്. പീച്ചിലുള്ള ആ ഒരു വർഗത്തിൽപ്പെട്ട ലവ് ബേർഡ്സ് ഒരുപാടുണ്ട് അല്ലേ. പിന്നെ അതുപോലെ ജാവ അല്ല, ആഫ്രിക്കൻ ലവ് ബേർഡ്സിൽ വേറൊരു ടൈപ്പ് കൂടെ ഉണ്ടല്ലോ, മാസ്ക് ആ ഒരു ടൈപ്പിൽ വരുന്നുണ്ട്. പിന്നെ ഫിഷർ എന്ന് പറഞ്ഞ കൂടെ ഉണ്ട്, അത് ഇവിടെ ഇല്ല. പിന്നെയുള്ള കിളികൾ ഏതാണ്? പിന്നെ ജാവ നല്ല ജാവ എങ്ങനെയാണ്? നല്ല ആക്റ്റീവ് ആയിട്ടുള്ള അല്ലേ? ഫിഞ്ചസിന്റെ പോലെ തന്നെ ഒരു ടൈപ്പാണ്, പക്ഷെ വേറെ തന്നെ കിളിയാണ്. സീബ്ര ഫിഞ്ചസിന്റെ പോലെ തന്നെയാണ്, നല്ല ആക്റ്റീവ് ആണ്. പക്ഷെ ജാവ വേറെ ടൈപ്പ് തന്നെയാണ്. പിന്നെ വേറൊരു ബംഗാളി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടൈപ്പ്, ആ ഒരു ബേർഡും കൂടി ഉണ്ട്. നല്ല ആക്റ്റീവാണ്, ശരിക്കും പറഞ്ഞാൽ അടങ്ങിയിരിക്കാത്ത ടൈപ്പാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ സീബ്ര ഫിഞ്ചസിൻ്റെ എഗ്സും അതിന് വെച്ച് കൊടുത്താൽ അത് അടയിരുന്ന് പിന്നെ കുട്ടികളൊക്കെ ഉണ്ടായി നന്നായിട്ട് ഫീഡ് ചെയ്യും. അപ്പോൾ നല്ല ഫീഡ് ചെയ്യാൻ ഈ എന്താ പറയുക, ഈ ബംഗാളി എന്ന് പറഞ്ഞ ബേർഡ് നല്ല ഉഷാറായിട്ടുള്ള ഇതാണ്. പിന്നെ കോക്ടെയിൽ അല്ലേ, കോക്ടെയിൽ ഉണ്ട്. പിന്നെ ഒരു തലമുറ അപ്പോൾ കോക്ടെയിൽ ഉണ്ട്. പിന്നെ ഒരുപാട് ലവ് ബേർഡ്സ് പല കളേഴ്സിലുള്ളതുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡയമണ്ട് ഫിഞ്ചിൽ തന്നെ വൈറ്റ് കളർ ഉണ്ട്. പിന്നെ ഡയമണ്ട് ഉണ്ട്, അത് പറഞ്ഞില്ലല്ലോ. ഡയമണ്ട് ഡൗൺ പ്രത്യേകത എന്താ അറിയോ? അതിന്റെ കണ്ണുമ്മല ഒരു റെഡ് കളർ ഉണ്ടാവും. ഡയമണ്ട് ഡൗണിന്റെ നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ബേർഡാണ്. പിന്നെ സാധാരണ ഡോവിന്റെ കാട്ടി ചെറുതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ സ്പാങ്കിൾസ് എന്ന് പറഞ്ഞാൽ ആ ഒരു ടൈപ്പിലുള്ള കിളികൾ ഇവിടെ ഉണ്ട്. ഒരു പെൻസിൽ സ്കെച്ച് പോലെയൊക്കെ വരുന്ന, അതിൻ്റെ ഫെദറിലെല്ലാം വരുന്ന ആ ഒരു ടൈപ്പ് കിളികളുണ്ട്. പിന്നെ വേറെ ഒന്ന് പ്രാവുകളില്ലേ, പ്രാവുകൾ ഒരുപാട് ഡിഫറെന്റ് വെറൈറ്റി പ്രാവുകളുണ്ട്. ഡിഫറെന്റ് വെറൈറ്റി പറയുമ്പോൾ പ്രത്യേകിച്ച് പറയേണ്ട അതിന്റെ ബീക്ക് നീളം കൂടിയത് ആ ഒരു ടൈപ്പിൽ വരുന്നതുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണിച്ചത് ഏതായാലും. പിന്നെ അതുപോലെ തന്നെ വേറെ കുട്ടികളുണ്ട്, കോക്ടെയിലിന്റെ കുട്ടികളുണ്ട്. പിന്നെ കോക്ടെയില് ഒരു ഗ്രേ കളർ ഉണ്ട്. നല്ല രസമാണ്. എനിക്ക് എന്ത് തോന്നി ഇവിടെ വന്നപ്പോൾ ഇഷ്ടമായ. പിന്നെ ഓരോ ലോപ്പേഴ്സ് ആഫ്രിക്കൻ അല്ലാത്തത് ഒക്കെ നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഒരു കിളിനെ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ എവിനെ ഏത് കിളിനെയാണ് സെലക്ട് ചെയ്യുക? ഏതിനെ വാങ്ങിക്കുക? ഇത് സീബ്ര ഫിഞ്ച് ആണിത്. പിന്നെ നല്ല ആക്റ്റീവ് ആയിട്ടുള്ള കുഞ്ഞു കിളിയാണ്, നല്ല കാണാൻ നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള നല്ല കിളിയാണ്. പിന്നെ ഇതിന് പെയറിന് ഇപ്പോൾ ഒരു 400, 500, 600 ആ ഒരു 500 to 600 റേഞ്ചിലാണ്. പക്ഷെ മുന്നേ ഒരു 300 നമുക്ക് പെയർ കിട്ടിയിരുന്നു. ഇപ്പോൾ ലോക്ക്ഡൗൺ ആയത് കാരണം ഇതിൻ്റെ പ്രൈസ് കൂടിയതാണ്. 300 ആദ്യം കിട്ടിയിരുന്നത്. പിന്നെ ഇവർ സെയിലും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം, മുസ്തഫ ഖാനെ നേരിട്ട് കോൺടാക്ട് ചെയ്യാം.
നമുക്ക് കുറച്ച് പ്രാവുകളെ കണ്ടാലോ? മുസ്തഫ ഖാൻ്റെ കയ്യിൽ പലതരത്തിലുള്ള പ്രാവുകളുണ്ട്. അത് പ്രാവുകളെ വളർത്തുന്നവർക്കും പ്രാവുകളോട് ഇഷ്ടമുള്ളവർക്കും ഇത് കണ്ടാൽ തന്നെ മനസ്സിലാകും ഏതൊക്കെ രീതിയിലുള്ള പ്രാവുകളാണ്, ഏതൊക്കെ തരത്തിലുള്ള പ്രാവുകളാണ് ഇതെന്നെല്ലാം. നമ്മൾ പറവ സിനിമ കണ്ടിട്ടുണ്ടല്ലോ, പറവ സിനിമയിൽ കാണുന്നുണ്ട് ഒരുപാട് പ്രാവുകൾ. അപ്പോൾ അതുപോലെ 10-13 മണിക്കൂർ ആകാശത്ത് പറന്ന് നടക്കാൻ കഴിയുന്ന പ്രാവുകളാണ് ഇതെല്ലാം. പിന്നെ അടുത്ത് വരുന്ന ടൂർണമെൻറ്റിന് പങ്കെടുപ്പിക്കാനും പ്രാവുകളെ ട്രെയിനിങ് ഇപ്പോൾ മുസ്തഫ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം, ഇതിൻ്റെ കാലിലുള്ള റിങ്ങാണ്. ഈ റിങ്ങിൽ പേരും അതുപോലെ തന്നെ മൊബൈൽ നമ്പറും കൊടുത്തിട്ടുണ്ട്. അത് പ്രാവുകൾ മിസ്സായി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഫാക്റ്റ് കൂടെ മുസ്തഫാക്ക് എന്നോട് ഷെയർ ചെയ്തു. എന്താണെന്ന് വെച്ചാൽ ചില പ്രാവുകൾക്ക് മെമ്മറി പവർ വളരെ കുറവായിരിക്കും. ഈ മെമ്മറി പവർ കുറവായിട്ടുള്ള പ്രാവുകൾ നമ്മൾ പറത്തി കഴിഞ്ഞാൽ അവർ ചിലപ്പം വേറെ ഏതെങ്കിലും ടെറസിൽ, അതായത് പ്രാവ് വളർത്തുന്നവരുടെ ടെറസിലായിരിക്കും ഇറങ്ങുക. അപ്പോൾ അവർക്ക് അവരുടെ സ്ഥലം ഓർമ്മയില്ലാത്തത് കാരണമാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം അങ്ങനെ മിസ്സായി പോയാൽ നമ്പർ കണ്ട് കോൺടാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്പറും പേരും കൂടെ റിങ്ങിൽ കൊടുക്കുന്നതെന്നാണ് പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ ചില പ്രാവുകൾക്ക് മെമ്മറി പവർ വളരെ കൂടുതലായിരിക്കും. അപ്പോൾ അവർ തീർച്ചയായിട്ടും സ്വന്തം സ്ഥലത്ത് തന്നെ വന്ന് ഇറങ്ങുന്നതാണ്. അപ്പോൾ അതൊരു പ്രശ്നമുള്ള കാര്യമല്ല. അപ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ ഒരുപാട് അറിവുകളും എനിക്ക് ഈ ഒരു വീഡിയോ എടുക്കുന്നതിലൂടെ കിട്ടി. എന്നെ സംബന്ധിച്ചും എവിനെ സംബന്ധിച്ചെല്ലാം ഇതൊരു പുതിയ അറിവാണ്. പിന്നെ അത് മാത്രമല്ല, എവിൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഈ കാഴ്ചകളെല്ലാം കണ്ടിട്ട്. അതുകൊണ്ട് തന്നെ അവന് വീഡിയോയ്ക്ക് ഒന്നും വരുന്നില്ല. ഫുള്ള് ഈ ബേഡ്സിനെയും പ്രാവിനെയും എല്ലാം ഒബ്സർവ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ ടെറസിലെ കിളികളെയും പ്രാവുകളെയും എല്ലാം കണ്ട് ഞാനും എവിനും കൂടെ പാക്കപ്പും പറഞ്ഞിറങ്ങുന്ന സമയത്താണ് മുസ്തഫാക്ക് ഒരു കാര്യം കൂടെ പറഞ്ഞത്, കിച്ചൻ്റെ ബാക്ക് സൈഡിൽ പോയാൽ കുറച്ച് കാഴ്ചകളും കൂടെ കാണാനുണ്ടെന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ അവിടെ പോയപ്പോൾ കണ്ടത് പല തരത്തിലുള്ള കോഴികളെയാണ്. ഞാനും എവിനൊന്നും മുന്നേ കണ്ടിട്ടില്ലാത്ത ടൈപ്പ് കോഴികൾ വരെ അവിടെയുണ്ട്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കൊളംബിയൻ ബ്രഹ്മ ബ്രീഡിൽ വരുന്ന കോഴികളാണ്. അത് അത്യാവശ്യം നല്ല സൈസാണ്, നല്ല വലുപ്പത്തിലുള്ളതായിരിക്കും. പിന്നെ അത് മാത്രമല്ല, ഇതിൻ്റെ കാലുകളിൽ ബൂട്ടിട്ട പോലെയാണ്. നമ്മൾ ചില പ്രാവുകളെയെല്ലാം അങ്ങനെ കണ്ടിട്ടുണ്ടല്ലോ. ഈ കോഴികളെ പറ്റി പറയുമ്പോൾ ഇതിൻ്റെ കൂടെ ചെറിയൊരു കഥ കൂടി പറയാനുണ്ട്. മുസ്തഫാക്ക പറഞ്ഞിട്ടുള്ളൊരു കഥയാണ്. മുസ്തഫാക്ക് ഗൾഫിൽ നിന്ന് വരുമ്പോൾ 2 മുട്ടകൾ, അതായത് ബ്രഹ്മ കോഴികളുടെ 2 മുട്ടകൾ കൊണ്ടുവന്നിരുന്നു. അത് നാട്ടിലെത്തി വിരിയിച്ചപ്പോൾ 2 കുഞ്ഞുങ്ങളുണ്ടായി. അത് രണ്ടും ചേവൽ, അതായത് മെയിൽ കോഴിക്കുഞ്ഞുങ്ങളായിരുന്നു. പിന്നീട് അത് വലുതായപ്പം ഒരു ഫീമെയിലിനെ, നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ സെയിം ബ്രീഡിൽ വരുന്നൊരു ഫീമെയിലിനെ വാങ്ങിച്ചു. പിന്നെ അത് മുട്ടയിട്ടു, പിന്നെ ഒരുപാട് കുഞ്ഞുങ്ങളുണ്ടായി. ഇതാണ് ആ ഒരു കഥ. പിന്നെ ഈ കോഴികൾ മാത്രമല്ല കേട്ടോ, ഇവിടെ പലതരത്തിലുള്ള വേറെ കോഴികളുണ്ട്. അതിൽ എനിക്ക് അട്രാക്റ്റീവായിട്ട് തോന്നിയ വേറൊരു ടൈപ്പ് കോഴി എന്ന് പറയുന്നത് ചെറിയ തരത്തിലുള്ള ഒരു കോഴിയാണ്. ഒരു മീഡിയം സൈസിലേക്ക് അത് വലുതാവും.
ഇതിലപ്പുറത്തേക്ക് ഈ കോഴികൾ വലിപ്പം വെക്കില്ല. ഈ കോഴികളെല്ലാം നല്ല ആക്റ്റീവാണ്, നല്ല ഹെൽത്തിയും കൂടെയാണ്. പിന്നെ ഈ കോഴികൾ മാത്രമല്ല, പിന്നെ അതുപോലെ തന്നെ മുള്ളൻ കോഴി എന്ന് പറയുമല്ലോ, ഫെദർ മുള്ള് പോലെ നിൽക്കുന്ന ആ ടൈപ്പ് കോഴികളുണ്ട്. പിന്നെ അതുപോലെ തന്നെ സാധാ നമ്മുടെ നാടൻ കോഴികളും മുസ്തഫാക്കാൻ്റെ കയ്യിലുണ്ട്. അപ്പം നിങ്ങൾക്ക് കോഴിക്കുഞ്ഞുങ്ങളെയോ കിളികളെയോ നമ്മൾ മുന്നേ കണ്ട ബഡ്ജീസ്, ആഫ്രിക്കൻ ലവ് ബേർഡ്സ്, പിന്നെ ജാവ, സീബ്ര ഫിഞ്ചസ്, കോക്ടെയിൽസ്, ഇതിന് വേണമെങ്കിലും നിങ്ങൾക്ക് മുസ്തഫാക്കാൻ്റെ നമ്പറിലേക്ക് വിളിക്കാം. പിന്നെ അതുമാത്രമല്ല, കിളികളുമായും കോഴികളുമായും എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ മുസ്തഫാക്കാനെ വിളിച്ച് നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാവുന്നതാണ്. ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അപ്പോൾ എല്ലാവർക്കും കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ.